സംസാര സാഗരത്തിൽ ആണ്ടു പോകാതെ ജ്ഞാനവും ബോധവും അരുളീനമേ ആദിപരാശക്തി ശ്രീ ഭദ്രകാളി ആദിപരാശക്തി ശ്രീ ഭദ്രകാളി പാലയ മാം ദേവി പാലയ മാം പാലയ മാം നായ്ക്കൊല്ലി ഗംഭീരം ഗോവിന്ദ ശിഷ്യൻ എന്ന പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ പറ്റിയ ആള് തന്നെ. താളം, അക്ഷരശുദ്ധി എല്ലാം വേണ്ടുവോളം ഉണ്ട്. ഇതെന്റെ ശിഷ്യൻ മാത്രമല്ല തിരുമേനി, അനന്തവൻ കൂടിയാണ്. ആ അത് ശരി, വെറുതെ അല്ല, തന്റെ കഴിവ് അതേപടി കിട്ടിയിട്ടുണ്ട്. രക്തത്തിൽ അലിഞ്ഞു ചേർന്നതല്ലേ സംഗീതം, ആ ഗുണം വേണ്ടുവോളം ഉണ്ട്. തന്റെ അതേ ശൈലിയാണ് ഇയാൾക്കും, നന്നായി വരും. തിരുമേനിയുടെ മുമ്പിൽ പാടാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നു. ഇതാ ഒരു സമ്മാനം അങ്ങോട്ട് സ്വീകരിക്കുക. രാമനുണ്ണി, വടക്കേ പറമ്പിലെ നാളികേരമൊക്കെ ഇട്ട് കഴിഞ്ഞുവോ? എല്ലാം കഴിഞ്ഞിട്ടില്ല തിരുമേനി. ആ എങ്കിലും എത്രയും പെട്ടെന്ന് പണിക്കാരെ വിട്ട് ചെയ്യിക്കുക. പടത്ത് പണിക്കാരുണ്ട്, എന്നാ ഞാൻ അങ്ങോട്ട്. കൃഷ്ണ, ഇവിടെ ആരുമില്ലേ അല്പം സംഭാരം കെടുക്കാൻ? എങ്ങോട്ടാ? തിരുമേനി കുടിക്കാൻ ചോദിച്ചു. തിരുമേനിക്ക് കുടിക്കാൻ കൊടുക്കാനൊക്കെ ഞാനുണ്ട്, നീ ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. തിരുമേനിയുടെ മുമ്പിൽ പോയി നിൽക്കാൻ നിൽക്കണ്ട. ഇങ്ങണ്ട. എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, എന്തിനാ അവളോടൊക്കെ ചോദിക്കാൻ നിൽക്കണേ? നിന്നെ ഇവിടെ എങ്ങും കണ്ടില്ല, പിന്നെ കുടിക്കാൻ ഇച്ചിരി വെള്ളം, അതിപ്പോ ആരെന്നാലെന്താ? നീ എന്നോട് ചോദിച്ചാ മതി. ഏ, ഒരുപാട് വൈകും, അച്ഛൻ വഴക്കൂറിയും. നമുക്കത് പോകുമ്പോ നോക്കിയാലോ? അല്ല, നീ വരണില്ലേ? പാറു, ദേന്നെന്റെ കാമുകം നിൽക്കുന്നു, ഒന്ന് പോടി. അല്ല, ഇന്നെന്താ ഇത്രയധികം സാധനങ്ങള്? ഇന്നെന്തെങ്കിലും വിശേഷം ഉണ്ടോ? ഇന്നൊരു വിശേഷ പൂജയുണ്ട്, അതാരോടും പറയരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. നീ ആരോടും പറയരുതിട്ടോ. ഞാനാരോട് പറയാനാണ്? അതെന്താ ഇത്ര വലിയ പൂജ? അതൊരു വശീകരണ പൂജയാണ്, ഏതോ ഒരില്ലാത്ത തിരുമേനിക്ക് വേണ്ടിയാ. അയാൾക്ക് ഏതോ ഒരു പെണ്ണിനെ വശീകരിക്കാൻ വേണ്ടിയാ, അതിനാണ്. എടി, ഇതിനൊരുപാട് ചെലവുണ്ടോടി? എന്തിനാ, നിനക്കാരെങ്കിലും വശീകരിക്കാനാണോ? Mm.
നിന്നോട് പറഞ്ഞില്ലേ അദ്ദേഹത്തിന് മുമ്പിൽ വന്നിങ്ങനെ നിൽക്കരുതെന്ന്? ഓരോന്ന് കാണിച്ച് അദ്ദേഹത്തെ വശീകരിക്കാനുള്ള ഉദ്ദേശമാണോ? ചിത്രം തുടയ്ക്കാൻ വേണ്ടി വന്നത്. നീ അടുക്കളയിലെ പണി മാത്രം നോക്കിയാൽ മതി, പിന്നീട് ഇഷ കഴിഞ്ഞിട്ട് മതി തുടക്കലും തൂക്കലും. അത് കഴിഞ്ഞായിരുന്നു. കേറി പോകാത്തേക്ക്. ഇതാണോ നീ ഉച്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നേ? എന്തിനു കൊള്ളാം, വായി വെച്ച് കൂട്ടാൻ കൊള്ളില്ല. അല്ലെങ്കിൽ നീ കൈവയ്ക്കണത് എല്ലാം പിഴയാവുള്ളൂ. ആ ശ്രീകരൻ, സ്വാമി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറയൂ. എനിക്കൊരു പൂജ വേണം. എന്ത് പൂജയാണ് പാറിനു വേണം? പറയൂ. എനിക്കൊരു വശീകരണ പൂജയാണ് വേണ്ടത്. വശീകരണ പൂജയോ? ആരെയാണ് പാറിന് വശീകരിക്കേണ്ടത്? അത് പറയൂ. ഞാൻ പണിക്ക് പോകുന്നില്ലാത്ത തിരുമേനിയെ. ദത്തം തിരുമേനിയെ? എന്തിനാ അത്? അത് ചെയ്യാൻ പറ്റില്ല. സ്വാമി എനിക്കത് ചെയ്തു തരണം. ഇതിന്റെ പേരും പറഞ്ഞ് എല്ലാ ദിവസവും പഴയും പീഡനമാണ്. ഞാൻ തിരുമേനിയെ വശീകരിക്കുകയാണെന്നാ തമ്പുരാട്ടി പറയുന്നത്. എനിക്കിത് ചെയ്തേ പറ്റൂ. സ്വാമി സഹായിക്കണം. പാറു, ഇതൊരു സാധാരണ പൂജ. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പൂജ. ഒരുപാട് പൂജാ സാധനങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, പൂജ ചെയ്യുന്ന ആളും പൂജ ചെയ്യേണ്ട ആളും ഒരുപോലെ ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ ഫലമുണ്ടാകൂ. അയാളിൽ മാറ്റങ്ങളുണ്ടാകും. എല്ലാം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ കുറിച്ചു തരാം. എന്താ തയ്യാറാണോ? തയ്യാറാണ്. എങ്കിൽ നാളെ തന്നെ നമുക്ക് ആരംഭിക്കാം. പിന്നീട് വേണ്ട കാര്യങ്ങൾ അപ്പം പറയാം. ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോയി കൊണ്ടുവരൂ. ശരി, ഞാൻ പോയിട്ട് വരാം. എന്താന്ന് ഒറ്റയ്ക്ക്? കൂട്ടുകാരി എവിടെ? ഏയ് ഒന്നുമില്ല. അത് ചുമ്മാ, എന്തോ ഒരു വിഷമമുണ്ട്. ഏയ് ഒന്നുമില്ല. ഏയ് എന്തോ വിഷമമുണ്ട്, എന്നോട് പറ. ഏയ് ഒന്നുമില്ല. പൂജയ്ക്ക് ഒരുപാട് സാധനങ്ങൾ വേണം. വൈകുന്നേരത്തിന് മുൻപ് കിട്ടിയില്ലെങ്കിൽ മന്ത്രവാദി വഴക്ക് പറയും. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അല്ലയാണെങ്കിൽ സുഖമില്ലാതിരിക്കുകയാണ്. അത്രയുള്ള കാര്യം? അതിനാണ് പാറു വിഷമിച്ചിരിക്കണേ. എന്തൊക്കെയാ വേണ്ടേ? ഞാനും കൂടെ ഒന്ന് സംഘടിപ്പിക്കാം. കുട്ടൻ അതൊക്കെ ബുദ്ധിമുട്ടാവും, ഒന്നും വേണ്ട. എനിക്ക് എന്ത് ബുദ്ധിമുട്ട് പാറു? പോയി പറിക്കാന്നേ. വാ. ആ ആ കാണുന്ന കൊരങ്ങമ്മലയില്ലേ, അവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. എന്തൂരെന്നറിയോ? ചുമാറിനെയല്ല, ഇഷ്ടംപോലെ. പറിച്ചു തരാന്നേ. വാ. കാണും ഇപ്പൊ. വേണ്ട, ഇവിടെ ആരുമില്ല. എന്നാലും വേണ്ട, ഇന്നത്തേക്കുള്ള സാധനങ്ങളായി. ഞാൻ പോകുന്നു. എന്റെ വീട് കൂട്ടാ. പാറു വീട് പോകല്ലേ. പാറു പാറു. ഇതാ തൈലം. ഇന്നു മുതൽ പൂജ തുടങ്ങുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം. ഒന്നിനും ഒരു അണുവിട പോലും പിഴയ്ക്കാൻ പാടില്ല. ഒരുപാട് വണ്ണവും തീരെ മെലിയാനും പാടില്ല. അതാണ് സ്ത്രീ സൗന്ദര്യം. വർണ്ണനകൾക്ക് അതീതമാകുമാറായിരിക്കണം. വ്യാസന്റെ നർത്തകി ശില്പം പോലെ വടിവൊത്തതാകണം നീ. ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം.
നിക്ക, എവിടേക്കാണ് ഞാൻ വീട്ടിൽ നടക്കണേ? നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ അണിഞ്ഞു നടക്കരുതെന്ന്? ഉച്ചത്തേക്ക് കഴിക്കാൻ വല്ലതും കലാക്കിയിട്ടുണ്ടോ നീ? ഞാനും നോക്കട്ടെ. രണ്ട് ദിവസത്തിനുള്ളിൽ പൂജ കഴിയും. പൂജയുടെ അവസാന ദിവസം അയാൾ ഞാനൊരുക്കുന്ന പൂജക്കളത്തിൽ നിനക്കായി മാത്രം വന്നിരിക്കും. ഇനി മറച്ചു വെച്ചിരിക്കുന്ന ശരീരഭാഗം കാണിച്ച് മോഹിപ്പിക്കണം, എങ്കിലേ കൂടുതൽ നിന്നിലേക്ക് അടുക്കുകയുള്ളൂ. ശരി സ്വാമി, ഞാൻ ശ്രദ്ധിച്ചോളാം. ഇതാ, ഇത് കനലിൽ പുകച്ച് ആ ധൂമഗന്ധം അയാളിലേക്ക് എത്തിക്കണം. സ്ത്രീ ചവിട്ടുന്നത് ഭൂമി അറിയാൻ പാടില്ല. മുഖം വിടർന്ന ചിന്താമണം, കണ്ണുകൾ സമുദ്രങ്ങൾ. ഈ പുക അയാളിലേക്ക് എത്തുന്നതും കൂടി അയാൾ പാറുവിൽ കൂടുതൽ അടുക്കും. പൂജാക്കളത്തിൽ നീ അയാളെ മാത്രം ധ്യാനിച്ച് ഞാൻ പറഞ്ഞു തരുന്ന മന്ത്രങ്ങൾ മനസ്സിൽ ചൊല്ലും. മന്ത്രം കഴിയുന്നിടത്ത് വെച്ച് നീ കണ്ണു തുറക്കും. അപ്പോൾ നിന്റെ മുന്നിൽ അയാൾ മന്ത്രങ്ങൾ മുറതെറ്റാച്ചു ഇടയ്ക്ക് കണ്ണു തുറക്കും. ശരി, ഞാൻ പറയുന്ന പോലെ കേട്ടോളൂ. Thank you.